ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ സുരേഷ് ബാബു പുത്തലത്ത്, പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ രമേശൻ കണ്ടോത്ത്, മുഖ്യപ്രഭാഷണം നടത്തിയ സുകുമാരൻ പെരിയത്തൂർ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, നമുക്കറിയാം എല്ലാ വർഷവും ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുകയും പി എൻ പണിക്കർ എന്ന മഹാത്മാവിൻ്റെ സ്മരണ പുതുക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും കേരളത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വായനശാല പ്രസ്ഥാനങ്ങൾ, ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിന് ഒരു പുതിയ ദിശാസൂചിക നൽകിയ മഹാത്മാവാണ് പി എൻ പണിക്കർ. ആ ദിവസം നാം വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് വായനയുടെ മഹത്വം എന്തുമാത്രമാണെന്നുള്ളത് നാം സ്വയം ഒന്ന് മനസ്സിലാക്കി പോകുന്ന ഒരു ദിവസമാണ്. നമുക്കറിയാം വായന എന്ന് പറയുന്നത് വലിയ ഒരു ലോകത്തേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ലോകത്തെ മനസ്സിലാക്കാനുള്ള അവസരമാണ് വായനകൾ നമുക്കൊരുക്കിത്തരുന്നത്. പുസ്തകങ്ങളെന്ന് പറയുന്നത് ലോകത്തിൻ്റെ വെളിച്ചമാണ്. ലോകത്തെ കാണാനും മറ്റുള്ളവരുടെ ജീവിതം അറിയുന്നതിനും ലോകത്തെ വിവിധ സംസ്കാരങ്ങളും ഇതെല്ലാം സ്വായത്തമാക്കാനുള്ള ഒരു അവസരമാണ് വായന നമുക്ക് ഒരുക്കിത്തരുന്നത്. വായന ഒരു മനുഷ്യനെ പൂർണ്ണ വ്യക്തിയാക്കുന്നു എന്നുള്ളത് ആണ് മഹാത്മാക്കൾ പറഞ്ഞിട്ടുള്ളത്. അവരുടെ അനുഭവവും അതാണ്. വായിച്ചാൽ മാത്രമേ ഒരു മനുഷ്യൻ പൂർണ്ണനാവുന്നുള്ളൂ. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഈ ആധുനിക കാലത്ത് വായന നമ്മളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇതൊരു പരമമായ സത്യമാണ്. ഒരു കാര്യം നമ്മളിവിടെ ഓർമ്മിക്കേണ്ടത്, വായനയെ ഇത്രമാത്രം പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു സമൂഹം കേരളീയ സമൂഹമല്ലാതെ മറ്റൊരു സമൂഹം ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രയങ്ങ് വായനയ്ക്ക് വേണ്ടി തന്നെ നാം ഒരു ഒരു വാരം തന്നെ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വായനാ ദിനവുമായി അനുബന്ധിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ വായനയുടെ പ്രാധാന്യം അത്രയും വലുതാണ്. കുട്ടികളായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വായിക്കുക എന്നുള്ളതാണ്. അത് ജീവിതചര്യയാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നന്നായി വായിക്കുക, ലോകത്തെ മനസ്സിലാക്കുക, പുതിയ കാര്യങ്ങൾ അറിവിൻ്റെ വാതായനങ്ങളിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുകയാണ് വായന ചെയ്യുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ ദിവസം ഇതുവരെ വായിച്ചു തുടങ്ങാത്ത ആളുകൾ ഇതൊരു ദിവസം ഈ ദിവസം മുതൽ വായിച്ചു തുടങ്ങുക. വായനയുടെ ഒരു പുത്തൻ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുക. വായിച്ച് അതിൻ്റെ മെച്ചം ഗുണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റുമെന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഇത്രയും നല്ല ഈ പരിപാടിയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു മനുഷ്യരായിത്തീരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളിന്ന് പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം വായനാദിനം ആഘോഷിക്കപ്പെടുകയാണ്. വായനാദിനമല്ല, സോറി, വായനാ വാരം നമ്മൾ ആഘോഷിക്കപ്പെടുകയാണ്. 1995 ജൂൺ 19 അദ്ദേഹം നമ്മെ വിട്ടുപോവുകയും 1996 മുതൽ 96 ജൂൺ 19 മുതലാണ് നമ്മൾ വായനാ ദിനം ആചരിക്കാൻ തുടങ്ങുകയും ചെയ്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പുസ്തകകെട്ടുമായി സഞ്ചരിച്ചുകൊണ്ട് ഗ്രാമാന്തരങ്ങളിൽ ലൈബ്രറി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് സ്വജീവിതം മാറ്റിവെച്ച ഒരു മഹാമനുഷ്യായിരുന്നു കെ എൻ പണിക്കർ എന്നൊക്കെ കല നമ്മോട് പറഞ്ഞതാണ്. കേരളീയൻ്റെ ചിന്താമണ്ഡലം ഇത്രത്തോളം ഉന്നതിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ നടത്തിയ പോരാട്ടമായിരുന്നു ലൈബ്രറി പ്രസ്ഥാനം എന്നുള്ളത്. ഈ കേരളീയൻ്റെ വളർച്ച കണ്ടുകൊണ്ട് തന്നെയാണ് 2017 പ്രധാനമന്ത്രി നരേന്ദ്രമോദി
ദേശീയ വായനാ ദിനമായിട്ട് ഈ ദിനത്തെ മാറ്റിയത്. ഇതൊക്കെയും ഓരോ മനുഷ്യൻ്റെയും മനസ്സിനെ വളർത്തി സമൂഹത്തിന് ഉതകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വായന അത്യാവശ്യമാണ് എന്നുള്ള ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. ഒരുപാട് ഭാഷകൾ ഇന്ത്യയിലുണ്ട്. നേരത്തെ ഗണേഷ് ഡേവിയുടെ ഒരു സർവേയിൽ പറഞ്ഞത് 184 മാതൃഭാഷകൾ ഉണ്ടെന്നും 1576 ഭാഷകൾ ഈ മാതൃഭാഷാ കുടുംബത്തിലുണ്ടെന്നും 25 ലിപികൾ ഈ ഭാഷാ കുടുംബത്തിലുണ്ടെന്നൊക്കെ ഗണേഷ് ദേവി സർവേയിൽ കണ്ടെത്തിയൊരു കാര്യമാണ്. 184 മാതൃഭാഷാ കുടുംബങ്ങളിൽ നിന്ന് ഈ 1576 ഭാഷകളും 25 ലിപികളൊക്കെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ ഗവേഷണത്തിൽ കാണിക്കുകയും 220 220 ഭാഷകൾ അതിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് ബാക്കി 750 ഭാഷകളെ ഇപ്പം നിലവിലുള്ളൂ എന്നുള്ളതാണ്. അതിൽ 400 ഭാഷകൾ ആദിവാസി ഭാഷകളായിട്ടും ഇരിക്കുന്നൊക്കെയാണ് ഞാൻ വായിച്ചൊരു ഓർമ്മ. ഇങ്ങനെ ഭാഷ നമ്മുടെ ഇടയിൽ നിന്ന് അപ്രത്യക്ഷമാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് നമ്മുടെ ഈ സർവശ്രേഷ്ഠമായ മലയാളം എന്നുള്ള ഭാഷ, മലയാള ഭാഷയ്ക്ക് സർവശ്രേഷ്ഠ പദവിയൊക്കെ ശ്രേഷ്ഠ ഭാഷാ പദവിയൊക്കെ കിട്ടിയിട്ട് അധികകാലമില്ല. പക്ഷേ മലയാളത്തു നിന്ന് പോലും നമ്മളിതിങ്ങനെ ഈ വായന വാരവും ഇതൊക്കെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കപ്പെടാത്ത വാക്കുകളുടെ കൂമ്പാരങ്ങൾ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ വരവും അല്ലെങ്കിൽ അതിനോടുള്ള അമിതമായ താല്പര്യത്തോടെ നീങ്ങിയൊരു സമൂഹം എത്രയും വേഗം ഈ ഭാഷയെ കൊന്നുകൊലവിളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് നമ്മുടെ അമ്മയെപ്പോലെ ഏറ്റവും പ്രിയതരമാണ് നമ്മുടെ മാതൃഭാഷ. അങ്ങനെ തന്നെ ആയിരിക്കേണ്ടതുമാണ്. ആ ഭാഷയാണ് നമ്മളിങ്ങനെ ഉപയോഗശൂന്യമായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് വാക്കുകൾ ഇതൊന്ന് മാറിയിട്ട് നമ്മൾ കടം കൊണ്ടിട്ടുണ്ട്. മലയാള ഭാഷ കടം കൊണ്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് മലയാള ഭാഷ രൂപപ്പെട്ടത്. ചെന്തമിഴും എന്നൊക്കെ കടം കൊണ്ട് തന്നെയാണ് മലയാള ഭാഷ ഉയർന്നു വന്നത്. പക്ഷേ പിന്നീടുണ്ടായ വൈവിധ്യങ്ങൾ ഓരോ ഭാഷയിലും പിന്നെ ഓരോ നാട്ടുപ്രദേശത്തും വ്യത്യസ്തമായ രീതിയിൽ ഭാഷകൾ സംവദിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ വൈവിധ്യങ്ങളിൽ നിന്നും ഉരുത്തിരിയുന്ന നാട്ടുനന്മയുടെ വെളിച്ചമായിരുന്നു ഈ ഭാഷയെ മുന്നോട്ട് നടത്തിയത്. മലയാള ഭാഷ മലയാളിക്ക് തന്ന ഏറ്റവും മികവാർന്ന ഒരു കാര്യം നമ്മളെ ലോകത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഭാഷ നമ്മളെ നമുക്ക് വഴിവിളക്കായിട്ട് മാറി എന്നുള്ളതാണ്. ഏറ്റവും മികച്ച നിലയിൽ മലയാള സാഹിത്യം ലോകത്തിൻ്റെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഒരുപാട് നോവലുകൾ മലയാളത്തിനുണ്ട്. വിദേശി നെഞ്ചോട് ചേർത്ത് വെച്ചു എങ്കിൽ പോലും നമ്മൾ വിദേശീയനെ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ. അത് ബ്രിട്ടീഷ് ഭരണത്തിൽ നമുക്ക് കിട്ടിയൊരു എന്താ പറയുക, ഒരു അവരടിച്ചേൽപ്പിച്ച ഒരു തരം ചിന്തയാണ് നമ്മളെ ഇപ്പോഴും കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ നമ്മുടെ ഭാഷയെ മറന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇത്രത്തോളം പ്രയാസങ്ങൾ ഭാഷ നേരിടുമ്പോഴും ഈ ഭാഷ നമ്മളെ മുന്നോട്ട് നയിക്കുന്നു, വെളിച്ചത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യവുമാണ്.
മധുസൂദൻ നായർ പറയാറുണ്ട്, 27 അക്ഷരങ്ങളുള്ള ഇംഗ്ലീഷിനെയാണ് നമ്മൾ പ്രണയിക്കുന്നതെന്ന്. നമ്മുടെ 56 അക്ഷരമുള്ള ഒരുപാട് അർത്ഥവിന്യാസങ്ങളുള്ള ഒരു ഭാഷയെ മറന്നുകൊണ്ട് എന്ന് അദ്ദേഹം പറയാറുണ്ട്. വെള്ളത്തിന് ഇംഗ്ലീഷിൽ വാട്ടർ എന്ന് മാത്രമേ ഉള്ളൂ, മലയാളത്തിന് ഒരുപാട് അർത്ഥങ്ങൾ അർത്ഥതലങ്ങൾ അതിനുണ്ട് എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ട്. എല്ലാ ഭാഷയ്ക്കും അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ടാവാം, പക്ഷേ നമുക്ക് നമ്മുടെ മാതൃഭാഷയെ മറ്റ് ഭാഷകളെ മാതൃഭാഷയ്ക്ക് പകരമായിട്ട് നടത്താൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇപ്പോഴും ഈ പിന്നെ നമ്മളിങ്ങനെ അടച്ചിടുന്ന ഒരു ഭാഗത്ത് ഇരിക്കുമ്പോൾ പോലും നമ്മൾ മാറ്റി അകന്ന് അകന്ന് നിൽക്കേണ്ട ഈ ഒരു സമയത്ത് പോലും നമ്മളെ അടുപ്പിക്കുന്നത് നമ്മുടെ ഭാഷയാണ്. ഈ ഭാഷയിലൂടെയാണ് നമ്മൾ നമ്മളുടെ മനോവ്യാപാരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഏറെ പേര് കവിതകളിലൂടെയും കഥകളിലൂടെയും ഒക്കെ നവമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാലത്തെ ഒന്ന് മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഈ ദുരന്തങ്ങളിൽ നിന്നും എത്രയും വേഗം നമുക്ക് മുന്നോട്ട് കടന്നു പോകേണ്ടതുണ്ട് എന്ന് ഓരോ മനുഷ്യനും നിലവിളിക്കുന്നത് സ്വന്തം മാതൃഭാഷയിലൂടെ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഒരുപാട് കാലത്തെ അത്യധ്വാനത്തോടെ ഒരു മനുഷ്യൻ നമ്മുടെ ഭാഷയെ നിലനിർത്താൻ വേണ്ടി സഹിച്ച ത്യാഗത്തിൻ്റെ ചെറിയൊരംശം നമ്മളും നിലനിർത്തേണ്ടതുണ്ട്. നമ്മൾക്ക് നമ്മുടെ മാതൃഭാഷയെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കെടാവിളക്കായിട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും ഈ ദിവസത്തെ ഓർമ്മിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെ ആവേണ്ടതുണ്ട് നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണം എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വായനാ വാരത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും ഈ പ്രവർത്തനത്തിന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ സുരേഷ് ബാബു പുത്തലത്ത്, അനുസ്മരണ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ രമേശ് കണ്ടോത്ത്, മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീ സുകുമാരൻ സർ, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ പ്രിയ ഹെഡ്മാസ്റ്റർ ശ്രീ പ്രകാശൻ മാസ്റ്റർ, സുശാന്ത് മാസ്റ്റർ, ശ്രീമൻ ടീച്ചർ, പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് June 19 നാം വായനാ ദിനമായി ആചരിക്കുകയാണല്ലോ. വായനയുടെ പ്രസക്തിയും അതിൻ്റെ സൗരഭ്യവും ഏവരിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ദിനം നാം ആചരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പുസ്തക സഞ്ചിയുമായി സഞ്ചരിച്ച് ജനങ്ങളിൽ വായനയുടെ പ്രാധാന്യം വ്യക്തമാക്കുകയും കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച പി എൻ പണിക്കരെ ഓർമ്മപ്പെടുന്ന ദിവസമാണ് ഇന്ന്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നവമാധ്യമങ്ങളുടെ അതിപ്രസരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായന മരിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. വായനയിൽ കൂടി ലഭിക്കുന്ന അറിവ് അത് ശാശ്വതമായി നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവുമെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ശ്രീ രമേശ് കണ്ടോത്തിന് സ്കൂളിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്ര നേരം വളരെ സൗമ്യമായി കാര്യകാരണ സഹിതം വായനയുടെ പ്രസക്തി നമ്മളിലേക്ക് എത്തിച്ചെന്ന മുഖ്യപ്രഭാഷണം നടത്തിയ സുകുമാരൻ സാറിനും ഈ അവസരം സ്കൂളിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച നമ്മുടെ പ്രിയങ്കരനായ പി ടി പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു പുത്തലത്തിനും ഔപചാരികരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ ഹെഡ്മാസ്റ്റർ
ശ്രീ പ്രകാശൻ മാസ്റ്റർക്കും ഈ അവസരം ഔപചാരിക പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന നമ്മളിൽ ഒരാളായിട്ടുള്ള സുശാന്ത് മാസ്റ്റർക്കും ഈ അവസരം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ശ്രീമതി ടീച്ചർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഈ പരിപാടിയിൽ സശ്രദ്ധം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സഹപ്രവർത്തകർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. നിർത്തുന്നു.